ബത്തേരി കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വല്യമ്മച്ചയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇറച്ചിയൊക്കെ മേടിക്കുമ്പോൾ ഞാൻ ഇതുപോലൊരു കൈപ്പിടി ഇറച്ചി ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അപ്പം നമുക്ക് രാവിലെയൊക്കെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുമ്പം ഒരു കറിയാവുമല്ലോ, അങ്ങനെ എടുത്ത് വെച്ച ഇറച്ചി കൊണ്ട് ഞാനൊരു കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതും പിന്നെ അപ്പം ഉണ്ടാക്കി, കട്ടൻ ചായയൊക്കെ ആയിരുന്നു കേട്ടോ രാവിലത്തെ ഭക്ഷണം. അങ്ങനെ അതെല്ലാം കഴിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നേ. ക്യാരറ്റ് തോരനും മീൻ വറുത്തതും തേങ്ങാ ചമ്മന്തിയൊക്കെ ആയിരുന്നേ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ചേട്ടായി അക്കുമൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ ഭക്ഷണം കഴിച്ചു. കുഞ്ഞിപ്പെണ്ണിനും കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. അവൾക്ക് നല്ല ചുമയുണ്ട് പനി കഴിഞ്ഞതിന് ശേഷമേ. അപ്പോൾ അങ്ങനെ അധികം ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. എന്നെ നിർബന്ധിച്ചിട്ട് കുറച്ചൊക്കെ കഴിപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിത് ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ വാതക്കലിരിക്കുവാണേ. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ വയ്യാഴിക വന്നാൽ മതിയേ. അവൾ പിന്നെ നിലത്തൊന്നും നിൽക്കത്തില്ല, അവൾക്ക് തോളെ കിടക്കണം, അടിയിലിരിക്കണം, അങ്ങനെ പല പല ആവശ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പണികളൊക്കെ തീർത്തിട്ട് അക്കുവിൻ്റെ സ്കൂളിലേക്ക് പോകണം, പി ടി എ മീറ്റിംഗ് ഒക്കെ ഉണ്ടേ. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ എന്തെങ്കിലും വയ്യാഴിക വന്നാലേ അവൾ ഭക്ഷണം കഴിക്കത്തുമില്ല, എന്നെ കഴിക്കാൻ സമ്മതിക്കത്തുമില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ വാശി പിടിച്ചുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവേ. അപ്പോൾ വേഗം ഞാൻ അപ്പമൊക്കെ കഴിച്ചു തീർത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ അന്നേരം കുടിക്കാൻ പറ്റിയില്ല. അതാ ഇപ്പോൾ ഞാൻ വാതൊക്കെ പോയിരുന്നു ഇങ്ങനെ ചായ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവളെൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഓരോരോ വർത്തമാനങ്ങളും പരാതികളും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ട് എന്നിട്ട് തറ തുടയ്ക്കാൻ വേണ്ടി പോകാൻ നിൽക്കുമ്പോഴാണ് കുഞ്ഞിപ്പെണ്ണിന് ബിസ്ക്കറ്റ് വേണമെന്നും പറഞ്ഞ് വന്നതേ. അപ്പോൾ ഞാൻ സാധാരണ ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കൈ കൊടുക്കും, അത് തിന്ന് കഴിയുമ്പോഴാണ് അടുത്ത ബിസ്ക്കറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ അവൾക്ക് കവറോടെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടേ ഞാൻ കവറോടെ കൈ കൊടുത്തു. ഒരു നാലഞ്ച് ബിസ്ക്കറ്റ് ആ കവറിലുണ്ടായിരുന്നുള്ളൂ, എന്നാലും അത് കവറോടെ കൊടുത്തപ്പോൾ പുള്ളിക്കാരി ഒരു രണ്ടോ മൂന്നോ എണ്ണം കഴിച്ചു, ബാക്കി അകത്ത് മൊത്തം പൊടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടിച്ചു വരേണ്ട പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വയ്യാഴിക വരുമ്പോൾ അമ്മമാരൊക്കെ മിക്കവാറും കുറേ ഇളവുകളൊക്കെ കൊടുക്കുമല്ലോ. നമ്മൾ അങ്ങനെ മക്കളുടെ ഇഷ്ടത്തിനൊക്കെ കുറച്ചങ്ങ് വിടുമല്ലോ, അല്ലാത്തപ്പോൾ നമ്മൾ കുറച്ച് നിർബന്ധങ്ങളൊക്കെ പിടിച്ചാലുവേ വയ്യാത്തോണ്ട് പിന്നെ എന്തേലും ആയിപ്പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അതേതായാലും എനിക്ക് അരട്ടിപ്പണിയായിട്ടുണ്ട്. ഇഷ്ടംപോലെ അവിടെ പൊടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് റൂമിൽ തന്നെ പൊടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിരുന്നേ. അതെല്ലാം പിന്നെ ഒന്നുകൂടെ അടിച്ചു വാരി എന്നിട്ട് തറയൊക്കെ തുടച്ചു. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം എനിക്ക് വിശക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ചോറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അക്കുവിൻ്റെ സ്കൂളിലേക്ക് പി ടി മീറ്റിങ്ങിന് പോവുക കേട്ടോ ചെയ്തേ. മീൻ വറുത്തതും ക്യാരറ്റ് തോരനും അവൾക്ക് എടുത്തുള്ളൂ. അവൾക്ക് പിന്നെ ചമ്മന്തിയൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചമ്മന്തിക്ക് നല്ല എരിവും ഉണ്ടായിരുന്നേ. പിന്നെ സ്കൂളിലൊക്കെ എത്തി, പി ടി എ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. പി ടി എ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അക്കും എല്ലാം കൂടെ തിരിച്ചു പോരാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ചേട്ടായി ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ചേട്ടായുടെ കൂടെ ഇങ്ങോട്ട് പോരാന്നൊക്കെ ഓർത്തിട്ട് ഞങ്ങൾ ചേട്ടായിയെ നോക്കി നിൽക്കുക കേട്ടോ. പി ടി എ മീറ്റിങ്ങിൻ്റെ സമയത്തൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലേ. ഇപ്പോൾ വീഡിയോയിൽ പെടാൻ ഇഷ്ടമല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ ഇന്നാളെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ അക്കുവിൻ്റെ സ്കൂളും പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, കുറേ മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൂടെ ഇങ്ങനെ നടക്കുവാണേ, അങ്ങനെ വീഡിയോ എടുത്തതാണേ. പിന്നെ നമ്മളോട് കുറച്ച് കൂട്ടുകാർ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഭീമ, കൊല്ലം, സിയാന, ലതച്ചേച്ചി, നസീമ ചേച്ചി, ആബിദ, ഗഫൂർ, പിന്നെ അനിഘ, അഭിനവ്, തമിഴ്നാട് ആണ് കേട്ടോ വീട്. പിന്നെ ജമീല ചേച്ചി ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്നെയും പിള്ളേരെയൊക്കെ ഒത്തിരി ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ കേട്ടോ ചേച്ചി കമൻ്റ് ഇട്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് കേട്ടോ. രാഗി, ഗിരീഷ് ഹായ് പറയാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. രാഗി, ഗിരീഷ്, വേൾഡ്, അപ്പോൾ രണ്ട് ചേട്ടായിമാരുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും വലിയൊരു ഹായ് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ വീട്ടിലെത്തിയതിന് ശേഷമേ കേക്കൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നാൾ കുറച്ച് പയറും ഒക്കെ നട്ടിട്ടില്ലായിരുന്നോ, അപ്പോൾ അതിങ്ങനെ വള്ളിയായിട്ട് തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇനി തൂണൊക്കെ നാട്ടി കൊടുക്കണമല്ലോ. അപ്പോൾ മുളയുടെ കമ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമ്പുകളാട്ടോ. ഇപ്പോൾ ഇത് അലകാട്ടോ, കവുങ്ങിൻ്റെ കമ്പില്ലേ, അലകെന്നും പറയും ഞങ്ങളിവിടെ. അപ്പോൾ അത് നാട്ടി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് താഴെ അയൽപക്കത്തുള്ള വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലും മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ കൃഷിപ്പണി അല്ലെ വേറെ എന്തെങ്കിലും പണിയാണെങ്കിൽ എല്ലാവരും ഉണ്ടാവും കേട്ടോ മുറ്റത്ത്. പിള്ളേരും ഞാനും ചേട്ടായി എല്ലാം കൂടെ കൂടിയിട്ടോ കേട്ടോ എല്ലാ പണികളും ചെയ്യാറുള്ളേ. അവിടെ എന്താ പിന്നെ തൂണ് നാട്ടാനാ?
ഈ തൂണ് നാട്ടിക്കൊടുക്കലിൻ്റെ പരിപാടിയൊന്നും മൊത്തത്തിൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ പണികളെല്ലാം മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇപ്പം കണ്ടാലേ ഇത് തന്നെ പൊട്ടത്തരവാ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് തോന്നുവേ. അതുകൊണ്ട് പിന്നെ ഞാൻ ചേട്ടൻ ചെയ്യുന്ന സമയത്ത് മൊത്തം അങ്ങ് വീഡിയോ എടുത്തിട്ടില്ല. ഇത് പിന്നെ നമ്മൾ വാടക വീട്ടിലായിരുന്ന സമയത്ത് ഇതുപോലെ പയറൊക്കെ ഒത്തിരി പ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് കായും ഉണ്ടാവും, വള്ളിയൊന്നും അങ്ങനെ പടർന്ന് വൃത്തികേടായിട്ടൊന്നും വരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ വള്ളി അതിലെ ഇതിലെ എല്ലാം പടർന്ന് പോകുകയല്ലേ. ഇങ്ങനെ ചെയ്യുന്ന നല്ലൊരു മാർഗ്ഗം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈ കാടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തലപൊക്കി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കയ്യോടെ അങ്ങ് നുള്ളി കളയുക. അപ്പോൾ അതും പിന്നെ മുറ്റുവടിക്കലുമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അക്കു ചേട്ടായിയെ സഹായിക്കാൻ വേണ്ടി നിൽപ്പുണ്ടേ. പന്തലിടുന്നതിനേക്കാൾ നല്ല എളുപ്പം കേട്ടോ, കാണാനും നല്ല ഭംഗിയാണ് ഇങ്ങനെ പയറ് വള്ളിയൊക്കെ പിടിച്ചിങ്ങനെ വരുമ്പോഴേ. അപ്പോൾ അത് ഞാൻ പിന്നെ പിന്നെയുള്ള വീഡിയോയിൽ കാണിക്കാം. കാടൊന്നും അങ്ങനെ നുള്ളിപ്പറിക്കാൻ മാത്രമുള്ള വലിപ്പമൊന്നും ആയിട്ടില്ല, എന്നാലും ഞാൻ നുള്ളിപ്പറിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വളർന്നൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളിവിടെ താമസിക്കാൻ അധികമൊന്നും ആയില്ലെങ്കിൽ പോലും എത്ര പെട്ടെന്ന് ആ കാടൊക്കെ പിടിച്ചു വരുന്നതെന്ന് അറിയാവോ. കുഞ്ഞിപ്പെണ്ണും ഒരു ചൂലും ഒക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവളേക്കാളും വലിയൊരു ചൂല, എന്നിട്ട് അതുകൊണ്ട് തൂക്കാനും നോക്കിയിട്ടൊക്കെ പറ്റുന്നില്ല. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു, എന്നിട്ട് നടക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി കൈയും കൊണ്ട് ഇലയൊക്കെ എടുത്ത് കളയുന്നുണ്ടേ. വല്യമ്മച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള ഇഞ്ചിക്കറി, ഇത് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്കെല്ലാവർക്കും വല്യമ്മച്ചി ഉണ്ടാക്കി തന്നിട്ടുള്ളത് കേട്ടോ. ഈ ഇഞ്ചിക്കറി, പിന്നെ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പിന്നെ ചെറിയുള്ളി അരിഞ്ഞെടുക്കണം, പിന്നെ ഒരു 10-15 അല്ലി വെളുത്തുള്ളി കേട്ടോ. ഇത് ഇത്രയാണ് നമുക്ക് വേണ്ടത്. വല്യമ്മച്ചി എൻ്റെ മമ്മിയുടെ അമ്മയാട്ടോ. ഇന്നാളെ ഞാനിങ്ങനെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാ വല്യമ്മച്ചിന്നെ. അപ്പോൾ മമ്മിയുടെ അമ്മയാണ്. അമ്മച്ചി മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെ പ്രസവിച്ച് കിടന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള കറിയാണ് ഇത്. നമ്മൾ സാധാരണ ഇഞ്ചിക്കറിയിൽ വാളമ്പുളിയല്ലേ ചേർക്കുന്നത്, ഈ ഇഞ്ചിക്കറിയിൽ കൊടമ്പുളി കേട്ടോ ചേർക്കുന്നത്, അതാ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ എണ്ണ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് അധികം ചേർക്കില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നല്ലാതെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുവാണെങ്കിൽ ഇത്തിരി എണ്ണയൊക്കെ കൂടുതൽ ചേർക്കുന്നത് നല്ലത്. പിന്നെ എൻ്റെ റെസിപ്പി ഇതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഞാൻ ശരിക്കും വല്യമ്മച്ചിയോട് ചോദിച്ച് വല്യമ്മച്ചിയുടേതായ രീതി തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ, ഇഞ്ചിയും പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. പിന്നെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്നവർക്ക് വല്യമ്മച്ചി വാളമ്പുളി ചേർത്ത കറിയൊന്നും കുറച്ച് ദിവസത്തേക്ക് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ കുടമ്പുളി ചേർത്താണ് കൊടുക്കുന്നത്. എല്ലായിടത്തും അങ്ങനെയാണോയെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ വീട്ടിൽ അങ്ങനെയായിരുന്നു കേട്ടോ. അമ്മച്ചിയായിരുന്നു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുടമ്പുളി ആയിരുന്നു കേട്ടോ അമ്മച്ചി ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ കുടമ്പുളി ചേർത്ത ഭക്ഷണമേ കൊടുക്കത്തുള്ളായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക രുചി കേട്ടോ, നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ കറി കഴിക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, ഇനി കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇനി ഇതിനകത്തേക്ക് ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ചുവന്ന് വരണം കേട്ടോ, അതുവരെ മൂപ്പിക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കുവാണേ. ഞാൻ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന സമയത്ത് കടുക് പൊട്ടിക്കുന്ന കൂട്ടത്തിൽ ഉലുവ മുഴുവനോടെയുള്ള ഉലുവയും കൂടി ഇട്ടിട്ട് പൊട്ടിക്കും. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കും, പിന്നെ ഒരു ശകലം വെല്ലവും ചേർക്കും കേട്ടോ. ഇപ്പോൾ ഈ കറിയിൽ ഇത് മൂന്നും ചേർക്കുന്നില്ല, ഉലുവയും വെല്ലവും പിന്നെ എന്നതാ തേങ്ങാക്കൊത്തും ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പം ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടേ. ലൈറ്റിൻ്റെ കളർ കൊണ്ടാണ് ഒരു ചുമന്ന കളറൊന്നും കാണാത്തത്, നല്ല കിലുകിലാന്ന് ഉള്ള ശബ്ദത്തിലാവും കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ എരിവിന് വേണ്ടത്രയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഞാനിപ്പോൾ പച്ചമുളക് ചേർത്തിട്ടില്ല. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഈ മുളക് പൊടിക്ക് നല്ല എരിവൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇനി ഇത് മൂത്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ പൊടികൾ മൂത്തതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചാലേ അതത്ര ശരിയാവത്തില്ല, അതുകൊണ്ട് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചട്ടി ആയതുകൊണ്ടേ
തീ ഒന്ന് ഓഫാക്കി വെച്ചിട്ട് പൊടി ചൂടാക്കിയാലും കുഴപ്പമില്ല. ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് പൊടിയൊക്കെ വേഗം മൂത്ത് വരും കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ നമുക്ക് എത്രയും പുളി വേണോ അതിനനുസരിച്ച് കൊടംപുളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പുളി ആട്ടോ ഇത്, ഞാനിത് മുറിച്ചെടുത്തതാണേ, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ കറിയൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് പുളിയൊക്കെ നമുക്ക് പാകമാണെങ്കിൽ നമ്മൾ മീൻകറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ പുളി എടുത്ത് മാറ്റിയാലേ, അതുപോലെ നമുക്ക് ചെയ്യാം. അങ്ങനെ പുളി ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒരു 5 മിനിറ്റ് നേരം പുളിയൊക്കെ വെന്തെന്ന് പുളിയുടെ രുചിയൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം ചെറിയ തീയിൽ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാവേ. ഇപ്പം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകി ഇരിപ്പുണ്ട്. ചാറായിട്ടല്ല, ചെറുതായിട്ട് കുറുകിയ പോലെയാണ് വേണ്ടത്. ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഒന്നും കൂടി കുറുകിയൊക്കെ വരുവേ. ഈ ഒരു പരുവത്തിൽ തീയൊക്കെ ഓഫാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെല്ലുമ്മച്ചേടെ ഈ സ്പെഷ്യൽ ഇഞ്ചിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇത് കുറച്ച് നാളൊക്കെ കേടുകൂടാതെ എടുത്തു വെക്കാം. ഇത് ഓരോ ദിവസം കഴിയുമോറും ടേസ്റ്റ് കൂടി വരും കേട്ടോ. അങ്ങനെ എടുത്തു വെക്കാനുള്ളതായതുകൊണ്ടാണ് മല്ലിപ്പൊടി ചേർക്കാഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.